നമസ്കാരം കുട്ടികളെ, ഞാൻ നിങ്ങളുടെ സവിത ടീച്ചർ. ഈ മാതൃദിനത്തിൽ നമുക്ക് നമ്മുടെ അമ്മമാർക്കായി ഒരു സ്നേഹസമ്മാനം നിർമ്മിക്കാം. അതിനായി നമുക്ക് ഒരു കുപ്പിയുടെ മൂടിയും ഇതുപോലെ മോൾഡഡ് ക്ലേയും ഉപയോഗിക്കാം. ആദ്യം നമുക്ക് ഈ മൂടിയുടെ മുകളിൽ കുറച്ച് ടിഷ്യൂ പേപ്പർ ഒട്ടിച്ചെടുക്കണം. ഒട്ടിക്കുവാനായി ഫെവിക്കോളും വെള്ളവും ഒരേ അളവിലെടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ഉപയോഗിക്കുന്ന മൂടിയുടെ മുകളിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് ടിഷ്യൂ പേപ്പർ ഇങ്ങനെ ഓരോ പീസായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ എല്ലാ ഭാഗത്തും ഇതുപോലെ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ആ ഒരു ഗമ്മുണ്ടല്ലോ അത് നമുക്കിതുപോലെ തേച്ച് കൊടുക്കാം. എല്ലാ ഭാഗത്തും ഇതുപോലെ പുരട്ടി കൊടുക്കണം. എന്നിട്ട് അധികമുള്ളതെല്ലാം ഇങ്ങനെ പുറകിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ഒരു ലെയർ ഒട്ടിച്ച ശേഷം വീണ്ടും അതിൻ്റെ മുകളിൽ വീണ്ടും 1-2 ലെയറുകൾ നമുക്ക് ഇതേപോലെ തന്നെ ഒട്ടിച്ചെടുത്ത ശേഷം ബാക്കിയുള്ള ഈ ഗ്ലൂ ഇതുപോലെ അടിച്ചു കൊടുക്കാം. നന്നായി ഡ്രൈ ആയ ശേഷം അതിൻ്റെ മുകളിൽ ബ്ലാക്ക് ആക്രിലിക് പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. ഇതും നമുക്ക് ഉണങ്ങാൻ വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യം മോൾഡഡ് ക്ലേ ആണ്. ഇതുപോലെയുള്ള ക്ലേകളെല്ലാം വാങ്ങിക്കുവാൻ കിട്ടും. ഈ ഒരു പാക്കിനകത്ത് 2 പാക്ക് കൂടി നമുക്ക് കാണാം. ഒന്ന് റെസിനും മറ്റൊന്ന് ഹാർഡ്നറും. ഇവ രണ്ടും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വർക്കിനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ടും തുല്യ അളവിലെടുത്ത് മിക്സ് ചെയ്ത് ഉപയോഗിക്കാം. ഇത് ഓപ്പൺ ചെയ്ത് കൂടുതൽ വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് കട്ടയായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം എടുത്ത് ബാക്കിയുള്ളത് നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കിയിട്ട് സൂക്ഷിച്ചു വെക്കാം. പിന്നീട് മറ്റൊരു കാര്യം, കയ്യിൽ ഇത് ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് ഫേസ് പൗഡർ കയ്യിലെല്ലാം ഒന്ന് പുരട്ടുന്നത് നല്ലതാണ്. ഇവ രണ്ടും ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. ഇനി നമുക്ക് ഇങ്ങനെ കുറച്ചെടുത്ത് പേപ്പറിലോ കയ്യിലോ വെച്ച് ഇതുപോലെ നീളത്തിൽ നൂല് പോലെ ആക്കി എടുക്കുക. അതായത് വണ്ണം കുറച്ച് നൂല് പോലെ ആക്കി എടുക്കണം. പിന്നീട് നമുക്ക് ഇതുപോലെ ചെറിയ ബോൾസ് എടുത്ത് പരത്തി എടുക്കുക. ചപ്പാത്തിയൊക്കെ പരത്തുന്നില്ലേ, അതുപോലെ ഇങ്ങനെ ചെറുതായിട്ട് നമുക്ക് പരത്തിയ ശേഷം അതിൽ നിന്ന് വേണം നമുക്ക് ലീഫ് കട്ട് ചെയ്തെടുക്കാൻ. അതിനായി എന്തെങ്കിലും നൈഫോ എന്തെങ്കിലും വെച്ച് കട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ചെറിയ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. കട്ട് ചെയ്ത് എടുത്ത് അതിനെ ഒന്ന് ഷേപ്പാക്കി എടുക്കണം. അപ്പോൾ അതിന് ഒരു വെയിൻസൊക്കെ വരുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു നീഡിലൊക്കെ എടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ സെൻറ്ററിൽ ഇങ്ങനെ ഒരു ലൈനൊക്കെ ഇട്ട് കൊടുക്കാം. അല്ലേ, ഇതുപോലെ ചെയ്യാം. ഇതേ രീതിയിൽ നമുക്ക് വേണ്ടത്ര ലീഫുകൾ ഉണ്ടാക്കിയെടുക്കാം. അതായത് നമ്മുടെ ആവശ്യത്തിനുള്ള വലുപ്പത്തിനനുസരിച്ച് കുറച്ചധികം ലീഫുകൾ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ചെറിയ ബോൾസുകൾ കുഞ്ഞു ബോൾസ് ഉണ്ടാക്കി ഇതുപോലെ ഒന്ന് സെൻറ്ററിൽ ഒന്ന് കുത്തി കൊടുക്കാം. ഇങ്ങനെ കുറച്ചധികം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ക്ലേയിൽ നിന്ന് തണ്ടും ഇലകളും എല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഇനി അവയെല്ലാം ഈ ഒരു മൂടിയിൽ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഡിസൈൻ അനുസരിച്ച് ഗ്ലൂ ഇങ്ങനെ അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്ത ശേഷം ഉണ്ടാക്കി വെച്ച ആ ഒരു തണ്ട് പോലെയുള്ളതുണ്ടല്ലോ അത് ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഒരു മരത്തിൻ്റെ ചില്ലയായിട്ടോ അല്ലെങ്കിൽ ഒരു വള്ളിയായിട്ടോ ഒക്കെ നമുക്കിത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, അതായത് നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് ഇതെങ്ങനെ വേണമെങ്കിലും ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഈ മൂടിക്ക് ചുറ്റും നമുക്കിതിങ്ങനെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. തണ്ടുകളെല്ലാം ഒട്ടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിലെല്ലാം ഓരോ ലീഫുകളും ഒട്ടിച്ചെടുക്കണം. അതായത് അവിടെവിടെയായിട്ട് നമുക്ക് 2 ഭാഗത്തേക്കും, അതായത് ഉള്ളിലേക്കും പുറത്തേക്കെല്ലാമായിട്ട് ഇങ്ങനെ ലീഫുകൾ അതിൻ്റെ ഷേപ്പിനനുസരിച്ച് ഒട്ടിച്ചെടുക്കാം. ഇലകളുടെ ഇടയിലെല്ലാം അടുത്തതായി നമുക്ക് ആ ഉണ്ടാക്കി വെച്ച ബോൾസ് ഒട്ടിച്ചു കൊടുക്കണം. അതിനായി ആവശ്യമുള്ള ഭാഗങ്ങളിലെല്ലാം ഗ്ലൂ അപ്ലൈ ചെയ്യാം. അവിടെയെല്ലാം നമുക്ക് ഈ ബോൾസ് ഒട്ടിച്ചെടുക്കാം. അടുത്തത് നമുക്ക് ഈ സെൻറ്ററിൽ കുറച്ച് ലെറ്റേഴ്സും ഒരു ഹാർട്ടും ഉണ്ടാക്കി ഒട്ടിച്ചെടുക്കാം. ഇതാണ് നമ്മൾ ഒട്ടിച്ചെടുത്ത ലെറ്റേഴ്സ്, ഐ ലവ് മം. ഇനി ഇതെല്ലാം ഒന്ന് നമുക്ക് പെയിൻറ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ വളരെ തിന്നായിട്ടുള്ള ബ്രഷ് വേണം ഇതിനായിട്ട് ഉപയോഗിക്കാൻ. അതായത് വളരെ ചെറിയ ഭാഗങ്ങളാണ് നമുക്ക് ഒട്ടിക്കാനുള്ളത്. അപ്പോൾ ഓരോന്നിനും അതിൻ്റേതായ കളറുകൾ കൊടുക്കാം. ഇലകൾക്ക് ഗ്രീൻ കളറും അതുപോലെ തന്നെ തണ്ടുകൾക്കെല്ലാം ഒരു ബ്രൗൺ ഷെയ്ഡുമാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതേ രീതിയിൽ മൊത്തം നമുക്കൊന്ന് പെയിൻറ്റ് ചെയ്ത് എടുക്കാം. ഇതിൽ വെച്ച ചെറിയ ബോൾസ് ഉണ്ടല്ലോ അതിനും നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് കൊടുത്ത് ഭംഗി വരുത്താം. പിന്നീട് ഉള്ളിലെ ലെറ്റേഴ്സിന് ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള കളർ കൊടുക്കുന്നതാണ് നല്ലത്. എന്നാൽ അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൂടുതൽ ഭംഗിയുണ്ടാകും. ഇനി നമുക്ക്
പുറകുവശത്ത് ഒരു മാഗ്നറ്റ് പിടിപ്പിക്കണം. ഈ ഒരു മാഗ്നറ്റിന് വളരെ കട്ടി കുറവാണ്. അതുകൊണ്ട് ഒരു തെർമോക്കോൾ പീസ് കട്ട് ചെയ്ത് നമുക്ക് ഒട്ടിച്ചെടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിൽ മാഗ്നറ്റ് ഒട്ടിച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ഗ്ലോ കിട്ടുവാനായി വേണമെങ്കിൽ ഒരു പിക്ചർ വാർണിഷ് അടിച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ കുപ്പിയുടെ മൂടി ഉപയോഗിച്ച് നിർമ്മിച്ച ഫ്രിഡ്ജ് മാഗ്നറ്റ്. അപ്പോൾ നിങ്ങളും നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഓക്കെ, താങ്ക് യു.